ഡിസൈനേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതും ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് ആണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഒരു ഈവനിങ് സ്നാക്ക് സേമിയ കൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്നാക്കിന്റെ പേര് എന്താണെന്നറിയോ? കിളിക്കൂട് എന്നാണ് കേട്ടോ സ്നാക്കിന്റെ പേര്. അതായത് കിളിക്കൂട് പോലെ തന്നെയാണ് ആ സ്നാക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പേര് പറയുന്നത് കേട്ടോ. ഇപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ സ്നാക്ക് പെട്ടെന്ന് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പൊ നമുക്ക് അതിന്റെ മേക്കിംഗ് പ്രൊസീജിയറിലേക്ക് കടക്കാം അല്ലേ. കിളിക്കൂടെന്ന നമ്മുടെ ഈ സ്നാക്ക് ചെയ്തെടുക്കാൻ വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, ആദ്യമായിട്ട് നമുക്കിങ്ങനെ സേമിയ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് എടുക്കണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സ്, അത് ഞാൻ വൈറ്റ് കളറാണ് എടുത്തേക്കുന്നത്. പിന്നെ മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിളിക്കൂട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് കണ്ടാലോ. ഗ്യാസ് വെച്ചിട്ട് ഞാനൊരു ചീൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേമിയ ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതോടെ വരെ ഒന്ന് വറുത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതോടെ വരെ ഒന്ന് വറുത്തെടുക്കുന്നത്. നമ്മുടെ സേമിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം തീ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ആദ്യം കുറച്ച് ഒഴിക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് റൗണ്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മിൽക്ക് മെയ്ഡ് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നമുക്ക് ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതിയാവും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ നിന്ന് കൈ ഒന്ന് ചൂടാറുക കേട്ടോ. എന്നിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് എടുക്കാവേ. സേമിയയും മിൽക്ക് മെയ്ഡും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് എടുത്താൽ കേട്ടോ ഇത്. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ കയ്യിൽ നന്നായിട്ട് എണ്ണ വരക്കണം, അല്ലെങ്കിൽ ഈ മിക്സ് നമ്മുടെ കയ്യിലേക്ക് ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് കുറച്ച് നമ്മളിങ്ങനെ എടുക്കുക, എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു ബോൾ രൂപത്തിൽ കിട്ടുക. എന്നിട്ട് പയ്യെ ഒന്ന് ഒരു കൈ കൊണ്ട് ഒന്ന് സെൻറ്റർ പൊസിഷൻ ഒന്ന് ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയെടുക്കുക. അപ്പോൾ അതൊരു പക്ഷിക്കൂടിൻ്റെ രൂപത്തിലേക്ക് ഇങ്ങനെ വരണം കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് പേർക്കും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി കണ്ടോ. നമ്മുടെ കിളിക്കൂട് റെഡി ആയിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഫുള്ള് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി എടുത്തതെന്നും കൂടെ കണ്ടില്ലേ. അപ്പോൾ ഞാനത് ഫുള്ള് ഒന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. കിളിക്കൂടെല്ലാം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ശരിക്കും നമ്മുടെ കിളിക്കൂട്ടിൽ മുട്ടയിരിക്കുന്നത് പോലെയല്ലേ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് പറയണ്ടല്ലോ, ഇൻഗ്രീഡിയൻസ് അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതല്ലേ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ടേസ്റ്റി ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും കൂടി വേണം. അപ്പോൾ ഇതേപോലത്തെ പുതിയൊരു ഐറ്റം ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.